നമസ്കാരം. പാർട്ടിക്കകത്ത് പ്രശ്നങ്ങളുണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അത് പാർട്ടിയിലെ സംഘടനാ രീതിയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കണം. അതിന് പകരം വെല്ലുവിളിക്കുന്ന ഏതൊരു ശക്തിയും ഒറ്റപ്പെടുകയല്ലാതെ പാർട്ടി മുട്ടുമടക്കുമെന്ന് കരുതുന്നവർക്ക് തെറ്റിയെന്ന് CPM ജില്ലാ സെക്രട്ടറി MV ജയരാജൻ പറഞ്ഞിരിക്കുകയാണ്. CPM തളിപ്പറമ്പ് ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടിയുടെ ഏതെങ്കിലും ഒരു തീരുമാനത്തിൽ പിശകുകളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ പാർട്ടി അംഗങ്ങൾക്ക് അവരുടെ ഫോറത്തിൽ ഉയർത്താം, മേൽ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു പാർട്ടിയാണ് CPM. തളിപ്പറമ്പ് നോർത്ത് ലോക്കൽ സമ്മേളനത്തിന് ശേഷമുണ്ടായ പ്രവണത ജീവനേക്കാൾ വലുതായി പാർട്ടിയെ കൊണ്ടു നടക്കുന്നവരെ വേദനിപ്പിക്കുന്നതായി, അതിനോട് സന്ധി ചെയ്യാൻ പാർട്ടിക്കാകില്ല എന്നും ജയരാജൻ പറഞ്ഞു. കെ സന്തോഷാണ് അധ്യക്ഷത വഹിച്ചത്. TK ഗോവിന്ദൻ സംസാരിക്കുകയും ചെയ്തു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. കോവോട് AKG സ്റ്റേഡിയത്തിൽ രണ്ടു ദിവസങ്ങളിലായി നടന്ന സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് പൊതുസമ്മേളനത്തോടെയാണ് സമാപിച്ചത്. അതേസമയം പതിനാല് ലോക്കലുകളിൽ നിന്നായി 180 പ്രതിനിധികളാണ് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്തത്. നിലവിലുള്ള ഏരിയ സെക്രട്ടറി കെ സന്തോഷ് ഇത്തവണയും തുടരുമെന്നാണ് സൂചന ലഭിച്ചിരുന്നത്. നേരത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന P മുകുന്ദൻ ആന്തൂർ നഗരസഭാ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് കെ സന്തോഷ് സെക്രട്ടറിയായി ചുമതലയേറ്റത്. തളിപ്പറമ്പിൽ നോർത്ത് ലോക്കൽ കേന്ദ്രീകരിച്ച് അടുത്ത കാലത്ത് ആരംഭിച്ച വിഭാഗീയ പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിലും ഏരിയ സമ്മേളനത്തിൽ ഇത് കാര്യമായി പ്രതിഫലിക്കില്ലെന്നാണ് സൂചന ലഭിച്ചിരുന്നത്. സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിലും ഇതിനെക്കുറിച്ച് പരാമർശമുണ്ടാകാൻ സാധ്യതയില്ല എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കഴിഞ്ഞ 9 തന്നെ കമ്മീഷൻ ജില്ലാ കമ്മിറ്റിക്ക് മുൻപാകെ അന്വേഷണ റിപ്പോർട്ട് നൽകിയിരുന്നുവെങ്കിലും ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ വേണ്ടെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നുമാണ് പിന്നീട് നടന്ന ജില്ലാ കമ്മിറ്റിയിൽ നേതാക്കൾ നിർദ്ദേശിച്ചത്. നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ടെന്നാണ് സൂചന. എന്നാൽ സമ്മേളനത്തിന്റെ ചർച്ചയിൽ പ്രതിനിധികൾ ഇക്കാര്യം ഉന്നയിച്ചേക്കാമെന്നുള്ള വാദപ്രതിവാദങ്ങളൊക്കെ ഇത് ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ ഉയർന്നു വന്നിരുന്നു. ലോക്കൽ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ K മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി അംഗങ്ങളും ബ്രാഞ്ച് സെക്രട്ടറിമാരും ഏരിയ സമ്മേളന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. മുരളീധരനെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ സ്ഥാനത്തേക്ക് പുതിയ അംഗത്തെയും തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗമായ MV ഗോവിന്ദൻ 2 ദിവസത്തെ സമ്മേളനത്തിൽ മുഴുവൻ സമയവും പങ്കെടുക്കുന്നുണ്ടെന്നതും ശ്രദ്ധേയമാണ്. ജില്ലാ കമ്മിറ്റി അംഗം PK ശ്യാമള പതാക ഉയർത്തി K ദാമോദരന് കൈമാറുകയാണ് ചെയ്തത്. തളിപ്പറമ്പ് PV ബാലഗോപാലൻ സ്മാരക മന്ദിരത്തിൽ നിന്നാരംഭിച്ച കൊടിമര ജാഥയിൽ ജില്ലാ കമ്മിറ്റി അംഗം P മുകുന്ദൻ കൊടിമരം K കൃഷ്ണന് കൈമാറി. എന്തായാലും പാർട്ടിക്കുള്ളിൽ നടക്കുന്ന വിഭാഗീയതകൾക്കുള്ള ഒരു മറുപടി തന്നെയാണ് ഇപ്പോൾ ജയരാജൻ കൊടുത്തത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.